നമസ്കാരം. സ്വപ്ന സുരേഷ് ഉയർത്തിവിട്ട ആരോപണങ്ങൾ ഇന്നും കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തോമസ് ഐസക്, ശ്രീരാമകൃഷ്ണൻ, കടകംപള്ളി എന്നിവർക്കെതിരെ സ്വപ്ന ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി മൂവരും രംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സ്വപ്ന രണ്ടും കൽപ്പിച്ചോ എന്ന വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് തത്വമയുടെ സീനിയർ സബ് എഡിറ്റേഴ്സായ കുമാറും രാജേഷ് നാഥനുമാണ്. സ്വാഗതം. സ്വപ്ന ആരെക്കുറിച്ചും ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നില്ല, സ്വപ്ന തന്നെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സ്വപ്ന പുറത്തുവിടുന്ന തെളിവുകൾ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ടോ? കുമാറിനോടാണ്. തീർച്ചയായും അത് നമ്മൾ ഗൗരവത്തിൽ തന്നെ എടുക്കണം. കാരണം സ്വപ്ന സുരേഷ് പറയുന്നുണ്ട് ലൈംഗിക ആരോപണങ്ങളൊന്നും ആർക്കുമെതിരെ താൻ ലൈംഗിക അതിക്രമത്തിന് വിധേയായിട്ടില്ല എന്നാണ് അവർ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ഈ ആരോപണങ്ങൾ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ടോ എന്നാണ് മീര ചോദിച്ചത്. തീർച്ചയായിട്ടും എടുക്കണം. കാരണം ഈ മൂവരും, കടകംപള്ളി സുരേന്ദ്രനായിക്കോട്ടെ, തോമസ് ഐസക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണനായിക്കോട്ടെ, ഇവരെല്ലാം ഇവരിൽ രണ്ട് പേർ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ അംഗങ്ങളാണ്. ഒരാൾ രണ്ടു പേർ മന്ത്രിയായിരുന്നു, ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നു. അപ്പോൾ ഒരു വനിത, പ്രത്യേകിച്ചും സ്വപ്ന സുരേഷ് സ്പേസ് പാർക്ക് പോലുള്ള ഒരു വലിയ സംരംഭത്തിലേക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ അത്തരത്തിലുള്ള ഒരു സംരംഭമാണ് എന്ന് ഓർക്കണം, സ്പേസ് പാർക്ക് പോലുള്ള ഒരു സംരംഭത്തിലേക്ക് ഈ ഒരു പൊസിഷനിലേക്ക് തിരഞ്ഞെടുക്കാൻ തക്ക യോഗ്യത സ്വപ്ന സുരേഷിനുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സ്വപ്ന സുരേഷ് അധികാരത്തിൻ്റെ ഇടനാഴികളിൽ അവർക്കുള്ള ബന്ധങ്ങൾ വെച്ച് ചില റെക്കമെൻഡേഷനുകളിലൂടെ ഈ സ്ഥാനത്ത് വന്ന വ്യക്തിയാണ്, അങ്ങനെ വന്ന ഒരു വനിതയാണ്. ആ വനിതയോടാണ് ഈ മൂന്ന് വ്യക്തികൾ ഇത്തരത്തിലുള്ള, ഒരാൾ ലൈംഗിക ചുവയുള്ള മെസ്സേജുകൾ അയക്കുന്നു, ഹോട്ടലിലേക്ക് ക്ഷണിക്കുന്നു, മറ്റൊരാൾ ഐ ലവ് യു എന്ന് പറഞ്ഞ് നിരന്തരം ശല്യപ്പെടുത്തുന്നു, സ്വപ്ന തന്നെ പറയുന്നുണ്ട് ഒരു കോളേജ് കുമാരനെ പോലെ തൻ്റെ പുറകെ നടന്നു എന്നാണ്. സ്വപ്ന വളരെ വിശദമായിട്ടൊന്നും പറയുന്നില്ല, എങ്കിൽ കൂടി കടകംപള്ളി സുരേന്ദ്രനെതിരെ പറഞ്ഞത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തയാളെന്നാണ്. അപ്പോൾ അത്തരത്തിൽ രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയുന്നു. തോമസ് ഐസക്ക് നേരിട്ട് ഒന്നും അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല, എങ്കിൽ കൂടി മൂന്നാറിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് മൂന്ന് വ്യക്തികളുടെ കപ്പാസിറ്റിയിലല്ല ചോദിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ സർക്കാരിൻ്റെ ഒരു സ്ഥാപനത്തിൽ ഒരു വലിയ നിയമനം നേടിയ ഒരു വനിതയോട് ആ സമയത്ത് മന്ത്രിസ്ഥാനങ്ങളിലും സ്പീക്കർ സ്ഥാനങ്ങളിലും ഇരുന്നു കൊണ്ടുള്ള മഹാന്മാരാണ് ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും അത് ലൈംഗിക അതിക്രമത്തിൻ്റെ പരിധിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ അത് നിയമവിദഗ്ധരാണ് അതിൽ മറുപടി പറയേണ്ടത്. പക്ഷേ തീർച്ചയായും ഈ സ്വപ്നയോട് ചില കാര്യങ്ങൾ അവർ ആവശ്യപ്പെടുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് മന്ത്രി എന്ന നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ സ്പീക്കർ എന്ന നിലയിൽ തന്നെയാണ്. താൻ ഞങ്ങളിതാ ഇയാൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്നിരിക്കുന്നു, പകരം ഇത് വേണം എന്നാവശ്യപ്പെടുകയാണ് ഈ മന്ത്രിമാർ ചെയ്യുന്നത്. ഇതാണ് ഈ സ്വപ്ന സുരേഷിൻ്റെ ആരോപണത്തിന് പിന്നിലെ ഗൗരവകരമായ സംഗതി. അതുമാത്രമല്ല, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഇപ്പോഴും CPIM സംസ്ഥാന സമിതിയിൽ വളരെ ഉന്നതരായ പൊസിഷനിൽ ഇരിക്കുന്നവരാണ്, ഉന്നതരായ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവരാണ്, പാർട്ടിയിൽ ഉന്നതരായ നേതാക്കളാണ് ഇപ്പോഴും അവർ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഈ ആരോപണം ഉന്നയിച്ച ശേഷം മൂവരും പ്രതികരിക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകുന്നില്ല. സ്വപ്ന സുരേഷ് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്. സ്വപ്ന സുരേഷ് ആർക്കെതിരെയും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച, അല്ലെങ്കിൽ അവർ ആരെയെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്തതായി ഇതുവരെ കണ്ടിട്ടില്ല. സ്വപ്ന സുരേഷ് നടത്തുന്നത് ഒരു നിയമ പോരാട്ടമാണ്. തീർച്ചയായും സ്വർണ്ണക്കടത്ത് കേസിൽ അവർ പ്രതിയാക്കപ്പെട്ടു. അവർ മാത്രമല്ല പ്രതികൾ ഈ മന്ത്രിസഭയിലെ, അല്ലെങ്കിൽ ഈ ഭരണകൂടത്തിലെ ഉന്നതരാണ് എന്നവർ പറയുന്നത് വളരെ ഗൗരവമായ കാര്യം. ആ ആരോപണത്തിനിടയിലാണ് ഇത്തരം കാര്യങ്ങൾ മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും സ്വഭാവത്തെക്കുറിച്ച് വലിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ഇത് തീർച്ചയായും കേരള സമൂഹത്തിൽ ചർച്ചയാകേണ്ട വിഷയമാണ്, അത് ചർച്ചയാകരുത് എന്നൊരു നിലപാടാണ് ഇപ്പോൾ പാർട്ടി എടുത്തിരിക്കുന്നത്. വളരെ ജാഗ്രതയോടുകൂടിയാണ് അവർ ഇതിൽ പ്രതികരിക്കുന്നത്. അത് തന്നെയാണ് ഈ സ്വപ്നയുടെ ആരോപണങ്ങളിലെ ഗൗരവം. സ്വപ്ന വെല്ലുവിളിക്കുന്നുണ്ട്, താൻ പറയുന്നത് വസ്തുതാവിരുദ്ധമല്ലാത്ത കാര്യങ്ങളാണ് എങ്കിൽ തനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂ, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നേരെ വരൂ എന്ന് പറയുന്നു. ഇത് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നതാണ് സ്വപ്നയുടെ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൗരവം. തീർച്ചയായും ശ്രീരാമകൃഷ്ണൻ പറയുന്നുണ്ട് സ്വപ്നയുമായി സൗഹൃദത്തിലല്ല എന്ന്. എന്നാൽ ഇപ്പോൾ സ്വപ്ന പുറത്തുവിട തെളിവുകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ല മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് രാജേഷ്?
ശ്രീരാമകൃഷ്ണൻ, അതായത് ശ്രീരാമകൃഷ്ണൻ എന്ന എസ് ആർ കെ എന്ന് അദ്ദേഹം സ്വയം തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു പേരാണ്. അദ്ദേഹം ഈ കേസ്, സ്വർണ്ണക്കടത്തിൻ്റെ കേസ് പുറത്തായി ആ വിവാദമാകുന്ന സമയത്ത് തന്നെ ആദ്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നത് വില കൂടിയ കാറുകളിൽ അറ്റാഷയുടെ കൂടെ, UAE അറ്റാഷയുടെ കൂടെ വന്നിറങ്ങുന്ന ഏതോ ഉയർന്ന ഉദ്യോഗസ്ഥയാണ് എന്ന തരത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരം ഉദ്യോഗസ്ഥയോട് ഞാൻ എങ്ങനെയാണ് ഇത്രയും സൗഹൃദത്തിലാവുന്നത് എന്ന് അതിനെ ന്യായീകരിക്കാൻ നോക്കിയാണ്. പക്ഷേ അന്ന് തന്നെ പുറത്തു വന്ന ഒരു വീഡിയോ ഉണ്ട്, ഏതോ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഇവർ രണ്ടുപേരുമുണ്ട്. നിലവിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം തിരിച്ചിറങ്ങാൻ പോകുന്ന വഴി ഈ SRK എന്ന ശ്രീരാമകൃഷ്ണൻ വളരെ സൗഹൃദത്തോടുകൂടി തന്നെ ഈ സ്വപ്ന സുരേഷ് എന്ന വ്യക്തിയുടെ തോളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് ചിരിച്ച് പോകുന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അത്തരം ഒരു കാഴ്ച കണ്ട ഒരാളോടാണ് ഇതുപോലുള്ളൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? സൗഹൃദമില്ലാത്ത ഒരു സ്ത്രീയുടെ ദേഹത്ത് ഒരു പുരുഷൻ ഇങ്ങനെ സ്വാതന്ത്ര്യത്തോടെ തൊടാൻ പറ്റുമോ? പ്രത്യേകിച്ചും കേരളം പോലെ ഒരു സ്ഥലത്ത് ഒരിക്കലും പറ്റില്ല. കാര്യം അത്രമാത്രം അവർ തമ്മിൽ സൗഹൃദമുണ്ട്. ശരീരത്ത് തൊട്ടുപോലും ആ സൗഹൃദം പ്രകടിപ്പിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം അവർ തമ്മിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് സ്പീക്കർ സ്ഥാനത്തിരുന്ന ശ്രീരാമകൃഷ്ണന് അതിനുള്ള ധൈര്യമുണ്ടായത്. ആ ഒരു അവസരത്തിൽ സ്വപ്ന പക്ഷേ അതിനെ എതിർക്കുന്നൊന്നുമില്ല. സ്വപ്നയും അത് എന്താ പറയുക, ആ സൗഹൃദം, ആ സൗഹൃദത്തിൻ്റെ രീതിയിൽ തന്നെ അതിനെടുക്കുകയാണ് ചെയ്യുന്നത്. ആ കാഴ്ച കണ്ട മലയാളികളുടെ മുന്നിലാണ് SRK എന്ന ശ്രീരാമകൃഷ്ണൻ പറയുന്നത് എനിക്ക് സ്വപ്നയുമായിട്ട് വലിയ സൗഹൃദമൊന്നും ഇല്ലായിരുന്നു, അത് അവിടെ തന്നെ പൊളിയുകയാണ് ചെയ്യുന്നത്. ഈ ഇത്തരം ആരോപണങ്ങൾ സ്വപ്ന ഉന്നയിക്കുമ്പോൾ CPMനെ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ കുമാറിനോടാണ്? തീർച്ചയായും അത് CPIM കേരളത്തിലെ ഭരണകക്ഷി, ഭരണ മുന്നണിയുടെ എന്താണ് നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ്. CPIMന്റെ നിലപാടുകൾ, അതായത് ആരോപണ വിധേയരായവർക്കെതിരെ നടത്തുന്ന നിലപാടുകൾ, അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയത്തിൽ, അതായത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് സരിത ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ CPIM എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. ആ ഒരു നിലപാട് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണ് CPIM ഉള്ളത്. കാരണം ഈ സ്വപ്ന നേരത്തെ പറഞ്ഞതുപോലെ ഈ ആരോപണങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഉന്നയിക്കുന്നത്. അവരുടെ ശരീരഭാഷയിൽ തന്നെ അത് വളരെ വ്യക്തമാണ്. തനിക്ക് ഈ പറയുന്ന മന്ത്രിമാരുടെ അല്ലെങ്കിൽ CPIM നേതാക്കളുടെ വികൃതങ്ങൾ, അവരുടെ ചെയ്തികൾ, അതെല്ലാം താൻ തുറന്നു പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഒരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ വിളിക്കുക, മറ്റേതെങ്കിലും രീതിയിലുള്ള പെരുമാറ്റം, ഇതെല്ലാം ഇതെല്ലാത്തിനും തീർച്ചയായിട്ടും ഇലക്ട്രോണിക് തെളിവുകൾ ഉണ്ടാകും. ആ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്ന സുരേഷ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് CPIM ഇത് പ്രതിരോധത്തിലാകുന്നതും. അങ്ങനെ അല്ല എങ്കിൽ CPIM തീർച്ചയായിട്ടും പാർട്ടിയുടെ പല്ലും നഖവും ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുമായിരുന്നു. പക്ഷേ CPIM അത്ഭുതകരമായ ഒരു നിശബ്ദത പാലിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വെളിപ്പെടുത്തലിനെ തുടർന്ന്. CPIMന്റെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസത്തോളം നിശബ്ദമായിരുന്നു എന്ന് തന്നെ പറയാം. പോരാളി ഷാജിമാർ കയ്യും മെയ്യും മറന്ന് പാർട്ടിക്ക് വേണ്ടി ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന ധാരാളം ന്യായീകരണ തൊഴിലാളികൾ ഉണ്ടായിരുന്നിട്ടും സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നിട്ടും CPIMന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം സ്വപ്നയുടെ ഈ ആരോപണത്തെ തുടർന്ന് മണിക്കൂറുകളോളം നിശബ്ദമായിരുന്നു. ഇതെല്ലാം പാർട്ടിയുടെ പ്രതിസന്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഏതിപ്പോൾ ആമസോൺ കാർഡുകൾ കത്തിയാൽ പോലും ആധികാരികമായി പറയാൻ കഴിവുള്ള നിരവധി നേതാക്കളുടെ നിര തന്നെ CPIMലുണ്ട്. അവർക്ക് ആർക്കും തന്നെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല, ഒരു അക്ഷരം മിണ്ടാൻ സാധിച്ചിട്ടില്ല. കാരണം എന്തെങ്കിലും മൊഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വപ്ന സുരേഷ് കൂടുതൽ തെളിവുകൾ പുറത്തു വിടും എന്ന് ഈ ആരോപണ വിധേയരായവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോട് കൂടിയിട്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും മറ്റും ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ പ്രതികരിച്ച് മണിക്കൂറുകൾക്കകം തന്നെ ശ്രീരാമകൃഷ്ണൻ്റെ ചില സ്വകാര്യ ഫോട്ടോകൾ ഇപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് സ്വപ്ന സുരേഷ്. അത് അത്ര വലിയ അപകടകരമായ ഫോട്ടോകളൊന്നും അല്ല എങ്കിൽ കൂടി ഇതൊരു സൂചനയാണ്. ഇതിലും വലിയ ചിത്രങ്ങൾ അവരുടെ പക്കലുണ്ട് എന്ന് അവർ പറയുന്നു. ധൈര്യമായി കോടതിയിലേക്ക് പൊയ്ക്കോളൂ, ഞാൻ തെളിവുകളുമായി കോടതിയിലെത്താമെന്ന് അവർ പറയുന്നു. ഇത് തീർച്ചയായും മലയാളികൾ മുഖവിലേക്ക് എടുക്കുക തന്നെ ചെയ്യും. പൊതുജനങ്ങളുടെ വികാരം അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ഒരു തിരമാല പോലെ തുള്ളി വരണമെന്നില്ല. പക്ഷേ അത് അവസരം കിട്ടുമ്പോൾ അവർ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം സരിതയുടെയൊക്കെ വിവാദങ്ങൾ ഇവിടെ കത്തി നിന്നപ്പോൾ UDFഉം ഉമ്മൻചാണ്ടിയും ഒക്കെ എങ്ങോട്ട് പോയി എന്ന് നമ്മൾ കണ്ടതാണ്.
അത്തരത്തിൽ ജനവികാരം ഇവിടെ ഒരു പക്ഷേ രൂപപ്പെട്ടേക്കാം. അത് തടയുന്നതിന് സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ അല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ ന്യായീകരിക്കാൻ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും സി പി ഐ എമ്മിൻ്റെ ദേശീയ നേതൃത്വം ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ വലിയ നിയന്ത്രണങ്ങൾ, പണ്ട് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ടത്തിലുള്ള സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ വരുന്നതിന് മുന്നേ സി പി ഐ എമ്മിൽ ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു കേരള ഘടകത്തിന്. ആ അപ്രമാദിത്വം ഇപ്പോൾ നഷ്ടമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരള ഘടകം സജീച്ചറിയാനെ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു, അത് നടന്നില്ല. ദേശീയ നേതൃത്വം ഇടപെട്ട് രാജി വെപ്പിച്ച് അടങ്ങൂ എന്നുണ്ടായി. അതുമാത്രമല്ല, ഏറ്റവും ഗുരുതരമായ വിഷയം ഈ മൂന്ന് പേർക്കെതിരെ ഉള്ള ലൈംഗികാരോപണങ്ങൾ മാത്രമല്ല, സ്വപ്ന ഇതിനിടയിലൂടെ വളരെ ഗുരുതരമായ ഒരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇലക്ട്രോണിക്സ് ആൻഡ് ഐ ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് താൻ നിയമിതയായത്. ആ ഐ ടി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ നിയമിക്കാനുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയുടെ മകളും ശിവശങ്കറും കൂടിയിട്ടാണ് എന്നാണ്. ശിവശങ്കറിൻ്റെ റെക്കമെൻഡേഷനിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് തീരുമാനമെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ആരാണ്? കേരള സർക്കാരിൻ്റെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യാൻ, കേരള മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിനുള്ളിൽ ഇത്തരമൊരു ഇടപെടൽ നടത്താൻ ആരാണ് വീണാ വിജയൻ എന്ന ഒരു വലിയ ചോദ്യം അവിടെ നിൽക്കുന്നു. ജനങ്ങളിതൊന്നും ഉറക്കെ ചോദിക്കുന്നില്ല ഇരിക്കാം. ഒരു പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അത്ര കണ്ട് വീര്യം പോരാഞ്ഞതുകൊണ്ടുമായിരിക്കാം ഈ വിഷയങ്ങൾ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നയിക്കാത്തത്. പക്ഷേ ഇത് നിശബ്ദമായി സർക്കാരിനെതിരെയുള്ള ഒരു ശബ്ദമായി മാറുകയാണ്. ഇത് സി പി എമ്മിന് വലിയ ബോധ്യമുണ്ട്. അതാണ് വളരെ ജാഗ്രതയോടുകൂടി സ്വപ്ന സുരേഷിൻ്റെ ഈ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത്. അത് പാർട്ടിയുടെ പ്രതിസന്ധിയെ തന്നെയാണ് കാണിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വപ്ന ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരാരും തന്നെ ഈ മന്ത്രിസഭയിൽ ഇപ്പോൾ ഉള്ളവരല്ല. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനൊക്കെ ആണെങ്കിൽ ജയിച്ചവരാണ്, എന്നിട്ട് പോലും മന്ത്രിസ്ഥാനം തഴയപ്പെട്ടവരാണ്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന് ഇതൊക്കെ മുമ്പ് തന്നെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. മനഃപൂർവ്വം ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും നാളെ ഒരു കാലത്ത് ഇതുപോലൊരു സംഭവം ഉയർന്നു വന്നാൽ തനിക്ക് നേരെ അതൊരു വാളായേക്കാം എന്നുള്ളൊരു സൂചന മൂലം മനഃപൂർവ്വം ഇവരെയൊക്കെ മാറ്റിയതാണോ? എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത് രാജേഷ്നാഥ്? തീർച്ചയായിട്ടും ഇപ്പോൾ സ്വപ്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന മൂന്ന് വ്യക്തികളാണല്ലോ. ഒന്ന് തോമസ് ഐസക്, ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ, പിന്നൊന്ന് പഴയ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ, പിന്നെ ജലീൽ. ഒരാളുകൂടെ കൂടി ജലീൽ, നാല് പേരുണ്ട്. ഈ നാല് പേരും ഇപ്പോൾ നമ്മൾ നോക്കിയാൽ പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ ഇല്ല. അതിൽ തോമസ് ഐസക്കിന് എം എൽ എ സീറ്റ് പോലും കൊടുക്കുകയുണ്ടായില്ല. വലിയ ഭൂരിപക്ഷത്തിലാണ് കടകംപള്ളി സുരേന്ദ്രൻ ജയിച്ചത്, പക്ഷേ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കുകയുണ്ടായില്ല. സി പി എം കാരനെന്ന് തീർത്ത് പറയാൻ പറ്റില്ല എങ്കിലും സി പി എം സഹയാത്രികനായിട്ടുള്ള ജലീലിന് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിനെ പ്രീതിപ്പെടുത്താനെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാമായിരുന്നു, അതും കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയന് ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരം ആരോപണങ്ങൾ സ്വപ്നയിൽ നിന്ന് വന്നേക്കാം, അല്ലെങ്കിൽ ഇവർ സ്വപ്ന ആരോപിക്കുന്ന പോലെ തെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണാം. അതുകൊണ്ട് ഒരുപക്ഷെ മാറ്റിയതാവാം. പക്ഷേ ഇതെല്ലാത്തിനും ഉപരിയായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതി, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടുന്ന് പോയത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആയിരുന്നു ഒരു ഈ അതിവേഗം ബഹുദൂരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരസ്യവാചകങ്ങളും വികസനം വികസനം എന്ന് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പറയുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ആ സമയത്ത് വികസന വിരോധികൾ എന്നായിരുന്നു സി പി എംകാരെ എൽ ഡി എഫുകാരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ആ മുദ്രാവാക്യം അവർ ഏറ്റെടുത്തു, അവരും വികസനം എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ എങ്ങനെയാണ് കേരളത്തിൽ നിന്ന് പോയത്? അതും ഒരു സ്ത്രീ കാരണമാണ്, നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ സോളാർ. അപ്പോൾ ആ സോളാർ കേസ് മുൻനിർത്തി വലിയ പ്രക്ഷോഭങ്ങൾ നയിച്ചു അധികാരത്തിൽ വന്നവരാണ് സി പി എമ്മും എൽ ഡി എഫും. എന്നിട്ട് അവരുടെ നേതാക്കൾ ആരെങ്കിലും ആ അനുഭവം ഒരു പാഠമായിട്ട് എടുത്തോ? അവിടെയാണ് ഞാൻ പറഞ്ഞ കേരള രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതി ചുതിയിരിക്കുന്നത്. തനിക്ക് തൻ്റെ തങ്ങൾക്ക് മുന്നേ കേരളം ഭരിച്ചിരുന്നവർ താഴെ പോവാൻ കാരണം തന്നെ ഒരു സ്ത്രീയാണ്. അത് ഇതുപോലെയൊന്നും ആയിരുന്നില്ല, അത് വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ആയിരുന്നു. ലൈംഗിക ആരോപണവും പീഡനാരോപണവും ഒക്കെ വന്നിട്ടുണ്ട്. സ്വപ്ന എന്തായാലും ആ ഒരു തലമുറ പോയിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഇതേപോലുള്ള മനോവൈകൃതങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചുകൊണ്ട് സോളാർ നായികയാവട്ടെ, അല്ലെങ്കിൽ ഈ സ്വപ്ന സുരേഷ് ആവട്ടെ, ഇവരൊക്കെ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഈ അധികാരത്തിൻ്റെ ഇടനാഴിയിൽ നുഴഞ്ഞു കയറുകയും അവർക്ക് വ്യക്തിപരമായും അല്ലാതെയുമുള്ള കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ ഈ മനോവൈകൃതത്തെ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്ന അതിഭയങ്കരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അതൊരു തുടർച്ചയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം ഇപ്പോൾ സ്വപ്ന ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കുറേ കൂടി
വസ്തുതാപരമാണ്. കാരണം അവരുടെ കയ്യിൽ അതിനും മാത്രം തെളിവുകൾ കാണും. ഇപ്പോൾ ചെറിയൊരു സൂചന പോലെയാണ് കുറച്ച് ചിത്രങ്ങൾ അവർ ഇങ്ങനെ വെളിയിലാക്കിയിരിക്കുന്നത്. ആ ചിത്രങ്ങൾ കാണുന്ന ഏതൊരാൾക്കും, ഇപ്പോൾ സെൽഫി എടുക്കുന്ന, നമ്മളൊക്കെ സെൽഫി എടുക്കുന്നവരാണ്, അല്ലാതെ ചിത്രങ്ങളൊക്കെ എടുക്കുന്നവരാണ്. അപ്പോൾ ഒരു പുരുഷൻ ഈ ആംഗിളിൽ നിർത്തിയിട്ട് ഇങ്ങനെ എടുക്കുന്ന ഫോട്ടോകളാണ് ഒരു സ്ത്രീക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ശ്രീരാമകൃഷ്ണൻ പറയുന്ന പോലെ അത്ര സൗഹൃദമില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ അത്രമേൽ അടുപ്പമില്ലാത്ത ഒരാൾക്ക് അത്തരം ചിത്രങ്ങൾ അയച്ചു കൊടുക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അതുകൂടാതെ പാർട്ടിക്കാരിൽ, അതായത് CPM-കാർ തന്നെ മനസ്സിലാക്കുന്ന ചില സത്യങ്ങളുണ്ട്. ഈ ശ്രീരാമകൃഷ്ണൻ ഈ മൂക്കിൽ പൊടി അങ്ങനെ എന്തോ വലിക്കുന്ന ഒരാളാണെന്നും അതേപോലെ തന്നെ മദ്യപിക്കുന്ന ആളാണെന്നും അതും വില കൂടിയ മദ്യമാണ് കുടിക്കുന്നതെന്ന തരത്തിൽ അതിൻ്റെ ചിത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലാണ് ഞങ്ങൾ പോയി കണ്ടത്, ആ ചിത്രമടക്കം കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഫേക്കായിട്ട് നിർമ്മിച്ചതല്ല എന്ന് അത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്നു. വീട്ടുവേഷത്തിൽ നിൽക്കുമ്പോഴുള്ള സ്വകാര്യ ചിത്രം എന്ന് പറയത്തക്ക രീതിയിലുള്ള ചിത്രങ്ങൾ വരെ ഒരു സ്ത്രീക്ക് അയച്ചു കൊടുത്തിട്ട് ആണ് ആ ആരോപണം നിഷേധിക്കാൻ പോകുമ്പോൾ ആ ആരോപണം നിഷേധിക്കുന്ന ആളുടെ വിശ്വാസ്യത തന്നെയാണ് അവിടെ തകർന്നു വീഴുന്നത്. സ്വപ്ന എന്നിട്ട് വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ ഭാരനഷ്ട കേസിന് ഫയൽ ചെയ്യൂ, അല്ലെങ്കിൽ കോടതിയിൽ പോകൂ, ഞാൻ കോടതിയിൽ ബോധിപ്പിച്ചോളാം. അതുമാത്രമല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് പേർക്കെതിരെയും സ്വപ്ന ആരോപണം ഉന്നയിച്ചതിന് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ്, അപ്പോഴൊന്നും അവർ മറുപടി പറഞ്ഞില്ല, മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്നിട്ട് അതിനെ പ്രതിരോധിക്കാൻ നോക്കിയത്. പക്ഷേ അത് തീർത്തും ദുർബലമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. സാധാരണക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന MLA മന്ത്രി അവരൊക്കെ ആ സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് പകരം അവരുടെ സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം സുഖങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളും ആ വാർത്തകളുമാണ് നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇന്നിപ്പോൾ ഉച്ചവരെ, നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം. ഈ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതും അത് തന്നെയാണ്. നന്ദി, നമസ്കാരം. പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.